നിരവധി IAS പ്രണയങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. IAS IPS ദമ്പതികളും IFS IAS ദമ്പതികളും ഒത്തിരിയുണ്ട്. പല സംസ്ഥാനക്കാരായ IFSകാരും വിവാഹം കഴിച്ചിട്ടുണ്ട്. ഇപ്പോൾ ആദ്യമായി 2 മലയാളി IFSകാർ വിവാഹിതരായിരിക്കുന്നു. ഡൽഹിയിലെ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിൽ നേപ്പാളുമായുള്ള നയതന്ത്ര ബന്ധങ്ങളുടെ ചുമതലയുള്ള VK ഗോകുലും ഫ്രാൻസിലെ ഇന്ത്യൻ എംബസിയിൽ സെക്കൻഡ് സെക്രട്ടറിയായ ആൻമേരി ജോർജുമാണ് വിവാഹിതരായത്. ഇരുവരും 2016 സിവിൽ സർവീസ് റാങ്ക് ജേതാക്കളാണ്. ഗോകുലിന് 212 റാങ്കും ആനിന് 123 റാങ്കുമായിരുന്നു. മസൂറിയിലെ ലാൽ ബഹദൂർ ശാസ്ത്രി നാഷണൽ അക്കാദമി ഓഫ് അഡ്മിനിസ്ട്രേഷനിൽ വെച്ചാണ് ഇരുവരും കണ്ടുമുട്ടിയത്. പിന്നെ ഡൽഹിയിലെ ഫോറിൻ സർവീസ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ IFS പരിശീലനത്തിനിടെ അടുത്ത സുഹൃത്തുക്കളായി. അതിനുശേഷം പരിശീലനത്തിന്റെ ഭാഗമായി അറബി ഭാഷ പഠിക്കാൻ ഗോകുൽ കെയ്റോയിലെ അമേരിക്കൻ യൂണിവേഴ്സിറ്റിയിലേക്കും ഫ്രഞ്ച് ഭാഷ പഠിക്കാൻ ആൻമേരി ഫ്രാൻസിലേക്കും പോയി. ഇതിനിടയിൽ ഇരുവരുടെയും വീട്ടുകാർ വിവാഹാലോചനകൾ തുടങ്ങി. ഇവിടെ മസൂറിയിലുള്ള IAS അക്കാഡമിയിൽ വെച്ചാണ് ഞങ്ങൾ ആദ്യം പരിചയപ്പെടുന്നതും കൂടുതൽ ഇൻട്രാക്ട് ചെയ്യുന്നതൊക്കെ. അപ്പം ആ സമയത്ത് വളരെ നല്ലൊരു സൗഹൃദമായിരുന്നു ഞങ്ങൾ തമ്മിലുണ്ടായിരുന്നത്. അപ്പം അന്നത്തെ ഞങ്ങൾക്കൊരു ഫ്രണ്ട് സർക്കിൾ തന്നെ ലബാസിനുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു 9 പേരുടെ. അപ്പോൾ അതിൽ ഞങ്ങൾ വളരെയധികം അതിൻ്റെ ഒരു ഭാഗമായി തന്നെ തുടർന്നു. അപ്പം വളരെയധികം നല്ല എന്താ പറയുക, അന്ന് സംഭാഷണങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ ഒരു 100 ദിവസം ആ രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. എനിക്ക് തോന്നുന്നു അവിടെയുള്ള കുറച്ച് ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ടല്ലോ. ഫോർ എക്സാമ്പിൾ ലബാസിന സമയത്ത് ഞങ്ങൾ ട്രെക്കൊക്കെ ഉണ്ട്. ട്രെക്കിൻ്റെ ആ സമയം, അല്ലെങ്കിൽ പിന്നീട് ഡൽഹിയിലെ ട്രെയിനിങ്ങിൻ്റെ ഇടയിൽ ഒരു മ്യാൻമാർ മിഷൻ അറ്റാച്ച്മെൻ്റ് ഉണ്ട്. അങ്ങനെയുള്ള യാത്രകളിലൊക്കെയാണ് ഞങ്ങൾക്ക് കൂടുതൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇൻട്രാക്ട് ചെയ്യാനുള്ള ഒരു അവസരമൊക്കെ ലഭിച്ചത്. അതിനുശേഷം ആ ഒരു ഇഷ്ടം ആദ്യമായിട്ട് പറയുന്നത് ഗോകുലാണ്. പിന്നീട് ഞങ്ങൾ 2 ഫാമിലീസിനോടും സംസാരിച്ച് അങ്ങനെ 2 പേരുടെയും അനുഗ്രഹത്തോടു കൂടെ ഒരു ദാമ്പത്യ ജീവിതത്തിലേക്ക് കടക്കാൻ സാധിച്ചു. ഉറ്റ സുഹൃത്തുക്കളായ തങ്ങൾ വിവാഹിതരായാൽ ഔദ്യോഗിക ജീവിതവും കുടുംബജീവിതവും ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയുമെന്ന് ഇവർക്ക് തോന്നി. അങ്ങനെ വീട്ടുകാർക്ക് മുന്നിൽ കാര്യം അവതരിപ്പിച്ചു. വീട്ടുകാർ എതിർത്തില്ലെന്ന് മാത്രമല്ല, പൂർണ്ണ പിന്തുണയും പ്രഖ്യാപിച്ചു. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച എറണാകുളം കടവന്ത്രയിലെ അലക്സാണ്ടർ മാർത്തോമ ഹാളിൽ ഗോകുലും ആനും വിവാഹിതരായി. ഞങ്ങൾ ഡൽഹിയിൽ പോയിരുന്നു. ഡൽഹിയിൽ പോയപ്പോൾ ആനിനെ അവിടെ വെച്ച് കണ്ടു. ഞങ്ങൾക്ക് ശരിക്കും രക്ഷകർത്താക്കൾക്ക് ഇഷ്ടപ്പെട്ടിരുന്നു. പറഞ്ഞിരുന്നു. അപ്പം നോക്കിയപ്പോൾ അങ്ങനെ ഗോകുലിനോട് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ചോദിച്ചിരുന്നു, ആനിന് ഇഷ്ടമാണോ എന്ന് ചോദിച്ചപ്പോൾ ഗോകുലിന് ഇഷ്ടമാണെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതനുസരിച്ച് ഞങ്ങൾ തന്നെ ഇനിഷ്യേറ്റീവ് എടുക്കാനായിട്ട് ഗോകുലിനോട് അഭ്യർത്ഥിക്കുകയാണ് ചെയ്തത്. അങ്ങനെ പക്ഷേ അപ്പോൾ ഗോകുലിന് അതിന് മുമ്പ് തന്നെ ഇഷ്ടമായിരുന്നു എന്നുള്ളത് സത്യമാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ അപ്പോൾ ഞങ്ങൾക്ക് കൂട്ടായിട്ട് ഇഷ്ടപ്പെട്ട ഒരു വിവാഹമാണിത്. മയ്യനാട് പള്ളിപ്പുരയഴികത്തിൽ വിമൽകുമാറിന്റെയും കലയുടെയും മകനാണ് ഗോകുൽ. എറണാകുളം മരട് റോഡ് ലാൻഡ് PNRWA 110 P ജോർജിന്റെയും ഷാജിയുടെയും മകളാണ് ആൻമേരി. വൈകാതെ തന്നെ ഒരേ സ്ഥലത്ത് തന്നെ നിയമനം ലഭിക്കുന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ ഇവർ. കൈറോയിലെ 2 വർഷത്തെ അറബി പഠനത്തിന് ശേഷം ഞാൻ ഡൽഹിയിൽ വിദേശകാര്യ മന്ത്രാലയത്തിൽ നേപ്പാൾ ഡെസ്കിൽ ജോയിൻ ചെയ്തു. ഇപ്പോൾ 1 വർഷമായി ഞാൻ ഇന്ത്യയും നേപ്പാളുമായിട്ടുള്ള നയതന്ത്ര ബന്ധത്തിൻ്റെ പല ഭാഗങ്ങൾ ഡൽഹിയിലെ ഓഫീസിലിരുന്ന് അതിൻ്റെ കാര്യങ്ങൾ നോക്കുന്ന ഒരു ഉദ്യോഗസ്ഥനായി മുന്നോട്ട് പോകുന്നു. ഇതേ സമയം തന്നെ ഫ്രാൻസിലെ ഇന്ത്യൻ എംബസിയിൽ പാരീസിൽ ഞാൻ സെക്കൻഡ് സെക്രട്ടറി ആയിട്ട് വർക്ക് ചെയ്യുന്നു. ഇതിനുശേഷം നമ്മൾക്ക് ഒരുമിച്ച് ഡൽഹിയിൽ അല്ലെങ്കിൽ മറ്റ് ഒരു രാജ്യത്ത് ഒരുമിച്ച് പോസ്റ്റിംഗ് എടുക്കാൻ സാധിക്കും. അങ്ങനെയുള്ള ഒരു പ്രതീക്ഷയിൽ ഞങ്ങൾ മുന്നോട്ട് പോകും. ന്യൂസ് ഡെസ്ക്, കേരള കൗമുദി.